ഇന്നൊരു നാടൻ കാ വറുത്തതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കരിമുരാന്നുള്ള ഒരു കാ വറുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് 7 കായാണ് എടുത്തിട്ടുള്ളത്. ഇത് പാളയംകോടൻ്റെ കായാണ്. പിന്നെ ഇത് മൂത്തതാണ്. ഇത് പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കിട്ടും. അങ്ങനത്തെ കായാണ്. ഇപ്പോൾ ഇതിനൊട്ടും തന്നെ പഴുപ്പ് വീണിട്ടില്ല, നല്ല പച്ചയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം 2 ഭാഗവും കളയണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ട് അതുവഴി നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അല്ലാതെ ചെത്തിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒന്ന് തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് അങ്ങ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇളകി പോന്നോളൂ. കണ്ടോ, ഇങ്ങനെ ഈസി ആയിട്ടങ്ങ് പോരും. അപ്പോൾ ഇത് ഫുള്ള് തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ് വെള്ളത്തിലേക്കാണ് ഇടുന്നത്. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോകും. സാധാരണ പച്ചവെള്ളമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തത് കൂടി ചെയ്തെടുക്കാം. അതും വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ചെയ്തത് ഉടനെ വെള്ളത്തിലേക്ക് ഇട്ടേക്കണം, അല്ലെങ്കിൽ കറുത്ത് പോകും. അപ്പോൾ ഇത് എല്ലാം തന്നെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് 1-2 വട്ടം കഴുകിയിട്ട് പുതിയ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇപ്പോൾ ഇത് പുതിയ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇത് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് സ്ലൈസ് ചെയ്ത് ഇടാനായിട്ട് ഒരു മഞ്ഞൾ വെള്ളം റെഡിയാക്കണം. അപ്പോൾ ഇത് മഞ്ഞളും ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പ് എങ്ങനെയുണ്ടെന്ന്. അപ്പം സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഈ നമ്മൾ ഉപ്പേരിയൊക്കെ വറുക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് മഞ്ഞളും ഉപ്പും കലക്കി ഒഴിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പൊട്ടിത്തെറിക്കില്ല. നമ്മൾ ഇതിനായിട്ട് ഇട്ട് വെച്ചിട്ട് ഇതിൽ നിന്നങ്ങ് അരിപ്പയിൽ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സ്ലൈസർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിലാണ് ചെയ്യുന്നത്. ഇനി ഇതില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണെങ്കിലും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കുറച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു തിക്നെസ് മതി. ഒത്തിരി കൂടി കഴിഞ്ഞാലും അത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. നല്ല ക്രിസ്പി ആകുന്നവർ ഫ്രൈ ചെയ്യുന്നപ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ ഒരു ഇത് മതി. അപ്പം നമ്മൾ അരിഞ്ഞത് ഉടനെ ആ മഞ്ഞൾ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ടേക്കാം. എങ്കിലേ ആ ഉപ്പും മഞ്ഞളും അതിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ അരിഞ്ഞത് പാടെ അതിലേക്ക് ഇട്ട് വെച്ചേക്കണം. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ സ്ലൈസ് ചെയ്തിട്ട് ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം മഞ്ഞൾ അടിയിൽ പോയിട്ട് കിടക്കും. അതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഓരോ തവണ നമ്മളിത് ഇടുമ്പോഴും. ഇനി ഇതൊന്നും ചെയ്യാനില്ല, ഇതിൽ നിന്ന് എടുത്ത് ഫ്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. പരിപ്പയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം കാവറുത്തത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. അപ്പം നാടനായിട്ടുള്ളൊരു സാധനമാണല്ലോ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പണിയുണ്ട്. അപ്പം ഇത് എടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഏറെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ വെള്ളം തോർന്ന് കിട്ടും. ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും ഉപ്പ് അതിൽ പിടിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇങ്ങനെ ആ പൊട്ടിത്തെറിക്കുന്നതൊക്കെ കുറവായിരിക്കും. ചെറിയൊരു മോയ്സ്ചർ ഉള്ളതുകൊണ്ട് പൊട്ടിത്തെറിക്കും. പക്ഷേ ഇങ്ങനെ അതിലേക്ക് ഒഴിക്കുമ്പം പൊട്ടിത്തെറിക്കുന്ന അത്ര ഒരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകത്തില്ല. ഇതാണ് കുറച്ചുകൂടെ സേഫും നല്ലതും. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ പിടിച്ചിരിക്കുകയും ചെയ്യും. ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതറിയാൻ പറ്റും. ഇപ്പോൾ ഇത് അരിപ്പയിൽ വെള്ളമൊക്കെ തോർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ അത് മാറ്റാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഒറ്റയ്ക്ക് ഇട്ട് കൊടുത്താലും ഇങ്ങനെ ഒരുമിച്ച് അത് ഫ്രൈ ആവുന്ന സമയത്ത് ചേർന്നിരിക്കും. പക്ഷെ അത് ഒട്ടിയിരിക്കില്ല. നമുക്ക് മാറ്റാനത് എളുപ്പമായിരിക്കും. ഇതാ കുറച്ച് ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഫ്രൈ ആക്കാനായിട്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇടുന്ന സമയം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചാലും ഉടനെ തന്നെ അതങ്ങ് ലോ ഫ്ലെയിമിലാക്കിയേക്കണം. കാരണം
ഒരുപാട് തീയിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും, പിന്നെ നമുക്ക് കഴിക്കാനൊന്നും കൊള്ളില്ല. അപ്പോൾ ഇതിൻ്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ കളറിൽ തന്നെ കിട്ടുകയും വേണം, കരിയാനും പാടില്ല, നല്ല ക്രിസ്പായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ സമയമെടുത്ത് ചെയ്യുക. പിന്നെ ഇത് കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും എടുക്കില്ല, ഒരു 10-20 മിനിറ്റൊക്കെ എടുക്കും എന്തായാലും ഒരു ബാച്ച് ആയി വരാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഒരു സൈഡിൽ നിന്ന് ആയി വരട്ടെ, ആ സമയത്ത് നിന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡൊന്ന് ആയി വന്നിട്ടുണ്ട്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നായിട്ട് തിരിച്ചിടുകയോ അല്ലെങ്കിൽ എല്ലാം കൂടെ ഇളക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എല്ലാം ഒന്ന് തിരിച്ചിടുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എല്ലാം ഒന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ വന്നോളും. ഇനി എന്തെങ്കിലും തിരിയാത്തതായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ദാ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ട് ഇത്രയും മതി. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി ഇത് എണ്ണയിൽ നിന്നങ്ങ് കോരിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, എണ്ണയിൽ ബബിൾസും ഒന്നുമില്ല, അപ്പോൾ അതിനർത്ഥം ഇത് റെഡി ആയിട്ടുണ്ട്. അതാണ്, ഇപ്പോൾ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഒരുപാട് എക്സസ് ആയിട്ടുള്ള എണ്ണ അങ്ങ് ഇങ്ങനെ തട്ടിക്കളഞ്ഞാൽ മതി. പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ കവർത്തതും തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണടുത്ത് ഓടിച്ച് കാണിക്കാം. സൗണ്ട് കേൾക്കാറില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, നല്ല മൊരുമൊരാന്നുള്ള കാവർത്തതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാവറുത്തത് എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സാധനമൊന്നുമല്ല, എങ്കിലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.